നമസ്കാരം, എല്ലാ പേർക്കും ചാനലിലോട്ട് സ്വാഗതം. നമ്മൾ ജാം പീനട്ട് ബട്ടർ സാൻഡ്വിച്ചാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ 3 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വൈറ്റ്, ബ്രൗൺ ഏത് വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഫസ്റ്റ് ബ്രെഡിൽ ഞാൻ എന്ത് ചേർക്കണമെന്ന് വെച്ചാൽ പീനട്ട് ബട്ടറാണ് ഞാൻ ചേർക്കുന്നത്, തേച്ച് കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് പീനട്ട് ബട്ടർ എടുത്തിട്ട് നന്നായിട്ട് ഇതിലൊന്ന് തേച്ച് കൊടുക്കാം. ഈ പീനട്ട് ബട്ടറും പിന്നെ അതിനോടൊപ്പം തന്നെ ജാമും കൂടെ ചേർത്താണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് രണ്ടും കൂടെ ചേരുമ്പോൾ ഉള്ള ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ ബ്രെഡിൽ ഈ പീനട്ട് ബട്ടർ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോഴും ഞാൻ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടല്ലോ, എല്ലാ ഭാഗത്തും നന്നായിട്ട് വന്നിട്ടുണ്ട്. പലർക്കും ചിലപ്പോൾ ഈ റെസിപ്പി അറിയായിരിക്കും. അറിഞ്ഞുകൂടാത്തവർക്കായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ അടുത്ത ബ്രെഡ് എടുത്ത് വെക്കാമേ. എന്നിട്ട് നമുക്ക് ഇനി ഇതിൽ നമ്മൾ തേക്കാനായിട്ടുള്ളത് മിക്സഡ് ഫ്രൂട്ട് ജാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് ഇതിലോട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ചെടുക്കാം. ഞാനെന്താ ജാമും തേച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് നമ്മൾ ബാക്കി എടുത്ത് വെച്ചാൽ ഒരു ബ്രെഡിലേ അതും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കോമ്പിനേഷൻ നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ റെസിപ്പി ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ മക്കൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കണേ, അവർക്ക് നല്ല ഇഷ്ടമാവും ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും എല്ലാം. ഇതൊക്കെ ഉണ്ടല്ലേ, ഉറപ്പായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. പീനട്ട് ബട്ടറും ജാമും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചെയ്യണം. അപ്പം ഞാൻ എന്താ ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ, കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ മക്കൾക്ക് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴേ പീനട്ട് ബട്ടറും ജാമും കൂടെ ഉണ്ടെങ്കിൽ രണ്ടും കൂടെ ഇതുപോലെ ചെയ്തിട്ട് അവർക്ക് കൊടുക്കുക, അവർക്ക് നല്ല ഇഷ്ടമാവും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഉറപ്പായിട്ട് നിങ്ങളെ മക്കൾക്കൊക്കെ ഇത് ഇഷ്ടമാവും. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്നെ അറിയിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ് ദീപ്സ് കിച്ചൻ. താങ്ക് യു.